ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സേമിയ പായസമാണ് നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യണം. അതുപോലെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സേമിയ പായസമാണ് നമ്മൾ റെഡിയാക്കുന്നത്. പുഡിങ്ങിൻ്റെ ടേസ്റ്റിൽ റെഡിയാക്കുന്ന ഒരു സേമിയ പായസമാണ് കസ്റ്റാർഡ് സേമിയ പായസം. എപ്പോഴും ഒരേപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് നമുക്ക് ഇടയ്ക്ക് ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, പുഡിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കശുവണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യണത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രോസസ്സ് കാണിക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ സേമിയ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിപ്പോൾ ഒരു 1/2 കിലോത്തിൻ്റെ പാക്കാണ് വാങ്ങിച്ചത്. അതിനകത്ത് 335 ഗ്രാം ഉണ്ടായിരുന്നു. അതിൽ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, പകുതിയാണ് എടുത്തേക്കണത്. ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഞാനിപ്പോൾ 1/2 ലിറ്റർ പാലാണ് ഇവിടെ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ നമുക്ക് പകുതി മതിയാവും. 1/2 കിലോത്തിൻ്റെ പാക്കെന്ന് പറഞ്ഞാണ് അവർ തന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ റോസ്റ്റഡ് വെർമിസെല്ലി ആണെങ്കിലും നമുക്ക് ഈ നെയ്യിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ഈ സേമിയ ഉടഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു ജസ്റ്റ് ഒന്ന് കളർ മാറുമ്പോഴേക്കും നമുക്കത് മാറ്റി വെക്കാം. സേമിയ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാനിൽ തന്നെയാണ് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നത്. പാല് 1/2 ലിറ്റർ പാലാണ് എടുത്തേക്കണത്. നമുക്ക് അതിനകത്ത് ഒരു 3-4 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റാർഡ് പൗഡർ കലക്കാനാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് ചേർക്കണേക്കാളും നല്ലത് കസ്റ്റാർഡ് പൗഡർ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് പാലിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നമുക്കത് കട്ടകളില്ലാതെ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഞാനൊരു വാനില ഫ്ലേവേർഡ് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തേക്കുന്നത്. ഇതിന് നമുക്ക് പാലിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമ്മൾ ആ പാലിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 240 ml കപ്പിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർക്കണതുകൊണ്ട് തന്നെ പാല് കട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരളവിൽ 2 കപ്പ് 1/2 ലിറ്റർ പാലിൽ 2 കപ്പ് 1/2 ലിറ്റർ തന്നെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് സേമിയായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമ്മൾ കസ്റ്റാർഡ് മിക്സ് ചേർത്ത് കൊടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ ഒരു തിക്നെസ് കൂടിപ്പോകും. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഒരു 3 ഏലക്ക ഞാൻ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ വിടാതെ വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തേക്കുന്നതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലപോലെ കൈ വിടാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒന്ന് പാലൊക്കെ ഈ ഒരു കുറുകി ഒന്ന് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കശുവണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അധികം പാല് കുറുക്കിയെടുക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കസ്റ്റാർഡ് പൗഡർ ചേർത്തേക്കണതുകൊണ്ട് തന്നെ ചൂടാറുമ്പോൾ നന്നായിട്ട് കുറുകി വരും. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് മൂടി വെക്കാം. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മൾ സേമിയ പായസം മാത്രമായിട്ടല്ല വെക്കണത്, ഇങ്ങനെ ഒരു വെറൈറ്റി ഒന്ന് വെച്ച് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പുഡിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ പായസത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ വെറൈറ്റി പായസമായിട്ട് വരുന്നതായിരിക്കും. ബൈ.